നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ട്രിവാൻഡ്രം പൾസിന്റെ പുതിയൊരു എപ്പിസോഡിലെ അവർക്കും സ്വാഗതം. ഇന്ന് ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്. നമ്മുടെ ഈ കഴിഞ്ഞ സംസ്ഥാന ടെലിവിഷൻ അവാർഡിൽ ഏറ്റവും മികച്ച ചിത്രത്തിനുൾപ്പെടെ സംവിധാനം, എഡിറ്റിംഗ് തുടങ്ങിയ നാല് അവാർഡുകൾ കരസ്ഥമാക്കിയ എൻ്റെ ഒരു പ്രിയ സുഹൃത്തു കൂടിയായ സുജിത് സഹദേവിനെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി ട്രിവാൻഡ്രം പൾസിൻ്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആ സുജിത്തെ, സുഖമാണല്ലോ? കുറേ നാളായി കണ്ടിട്ട്. ആ ഓക്കെ ഓക്കെ. അപ്പം നമുക്കിന്ന് പ്രേക്ഷകർക്ക് വേണ്ടി കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, അവരുമായി കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. അപ്പം ഞാൻ ഓരോന്നായിട്ട് ചോദിക്കാം, അവരുമായിട്ട് പറയുക. ഓക്കെ ശരി. അപ്പോൾ ഞാൻ സുജിത്തിനോട് സുജിത്തിൻ്റെ കടന്നു വന്ന വഴികളെക്കുറിച്ചും സുജിത്തിൻ്റെ ഈ ഒരു ഫീൽഡിലുള്ള അനുഭവ സംഭവത്തിനെ കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാൻ പോവുകയാണ്. അപ്പോൾ സുജിത്ത് തന്നെ പറയട്ടെ, സുജിത്ത് എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വന്നത്? എനിക്ക് സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുമ്പോൾ തന്നെ സിനിമ വളരെ താല്പര്യമായിരുന്നു, ഇഷ്ടമായിരുന്നു. സിനിമ കാണുന്നതും അല്ലെ സിനിമയിൽ വർക്ക് ചെയ്യണമെന്നും ഉള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ 2000 ആയപ്പോഴത്തേക്കാണ് ഇത് പഠിക്കണമെന്നുള്ളൊരാഗ്രഹം വന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പൂനെയിലും അടയാറുമൊക്കെ പഠിക്കണമെന്ന ആഗ്രഹമായിട്ട് അവിടെ എൻട്രൻസൊക്കെ ഇത് അന്നും നടന്നില്ല. അങ്ങനെ ഇവിടെ തിരുവനന്തപുരത്തൊരു ചെറിയൊരു എഡിറ്റിംഗ് സ്റ്റുഡിയോയിൽ അപ്രൻറ്റീസായിട്ട് കയറി, അസിസ്റ്റൻ്റായിട്ട് കയറി, അവിടെ നിന്ന് എഡിറ്റിങ്ങൊക്കെ പഠിച്ച് ചെറിയ വർക്കുകൾ, ഈ ഡോക്യുമെൻ്ററി, ആർട്ട് ഫിലിം, അന്നത്തെ സമയത്തുള്ള ഒരു ഏറ്റവും വലിയ ഹിറ്റ് ഈ ആൽബംസൊക്കെ ഉണ്ടായിരുന്നല്ലോ, മ്യൂസിക്കൽ ആൽബംസ്, പിന്നെ പരസ്യം, അതൊക്കെ ചെയ്ത് ആണ് ഞാൻ ഇതിലേക്ക് വന്നത്, എഡിറ്റിംഗ് പഠിച്ചത്. പിന്നെ കുറേ നല്ല വർക്കുകളും കുറേ നല്ല ഡയറക്ടർമാരോടായിരുന്നു വർക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ ഒരു ഭയങ്കര എന്താണ് എന്നെ മോൾഡ് ചെയ്തെടുക്കുന്നതിൽ ഭയങ്കര ഒരു അതെ. അപ്പോൾ അത്രയും ദീർഘമായിട്ടുള്ള ഒരു കാലയളവ് ഈ ഫീൽഡിലുണ്ട് അല്ലേ? അതിൽ നിന്ന് തന്നെയാണ് പിന്നീട് സിനിമയിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു? അപ്പോൾ സിനിമ ചെയ്യണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അങ്ങനെ 2005 ശേഷം ഞാൻ ചെന്നൈയിലേക്ക് പോയി. അവിടെ ജയശങ്കർ എന്ന് പറഞ്ഞിട്ടൊരു തമിഴിലെ വളരെ അറിയപ്പെടുന്ന ഒരു എഡിറ്ററാണ്, വലിയ സൂപ്പർഹിറ്റ് ഫിലിംസിൻ്റെ സ്ഥിരം എഡിറ്റർ, സൂപ്പർ ഹിറ്റ് പടങ്ങളൊക്കെ ചെയ്തൊരു എഡിറ്ററാണ്. ഇപ്പോൾ പുള്ളിയുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് ചെന്നൈയിൽ വർക്ക് ചെയ്തു. ഒരു 10-20-22 പടം, തമിഴ്, മലയാളം, തെലുങ്ക്, ഹിന്ദി, കന്നഡ, എല്ലാ ലാംഗ്വേജിലും വർക്ക് ചെയ്തു. അസിസ്റ്റൻ്റായിട്ടും അസോസിയേറ്റ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് 2014 ഇൻഡിപെൻഡൻ്റായിട്ട് ആദ്യത്തെ തമിഴ് പടം എഡിറ്റ് ചെയ്തു, മുക്ത ഫിലിംസിൻ്റെ പടമായിരുന്നു. ഓക്കെ ഓക്കെ. എൻ്റെ പേരെന്തായിരുന്നു? അത് 10,000 crore എന്നായിരുന്നു പടത്തിൽ. ഓക്കെ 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 ഓക്കെ. നമ്മുടെ തമിഴിലെ കോമഡി ആക്ടറും വിവേക് ആയിരുന്നു ഹീറോ ആയിട്ട്. ഓക്കെ, പുള്ളി ആദ്യമായിട്ട് ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന പടം. ഓക്കെ, അത് വർക്ക് ചെയ്തു. പിന്നെ ഇപ്പോൾ വരെയായിട്ടൊരു 8-9 പടം വർക്ക് ചെയ്തു തമിഴും മലയാളമായിട്ട്. അപ്പൊ അതിനുശേഷമാണ് ഈ പിന്നീട് ഈ ഷോർട്ട് ഫിലിം ചെയ്യാനുള്ള ഒരു ആ ഒരു ആശയം വന്നത് എങ്ങനെയാണ്? അത് ശരിക്കും അതിനെ കുറിച്ചൊന്ന് പറയാമോ? ഷോർട്ട് ഫിലിം ചെയ്യണം എന്നുള്ള ആഗ്രഹം അല്ലായിരുന്നു, അത് സിനിമാ സംവിധാനം തന്നെയായിരുന്നു ആഗ്രഹം. ഓക്കെ. അത് മുന്നേ ഉള്ളത് ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു സിനിമാ സംവിധാനം ചെയ്യണം. അപ്പോൾ ആദ്യമേ കയറി ഒരു വലിയ സിനിമ ചെയ്യുന്നതിന് ഞാനങ്ങനെ എഡിറ്റിംഗ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൂ, ഡയറക്ഷൻ സൈഡിൽ അങ്ങനെ ആരെയും അസിസ്റ്റൻ്റായിട്ടൊന്നും അങ്ങനെ വന്നിട്ടില്ല. പിന്നെ ആ ഒരു എഡിറ്റിങ്ങിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു ചെറിയൊരു സിനിമ ആദ്യം ഒന്ന് ചെയ്തു നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തത്. ഓക്കെ. അപ്പോൾ അത് എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചിരുന്ന കുറച്ച് സുഹൃത്തുക്കളടുത്ത് അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഭയങ്കരമായി എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്തു. അവർ തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് തീരുമാനിച്ച് അവർ തന്ന പൈസയിലാണ് ഈ പടം ഉണ്ടായത്. ശരിക്കും ആ ആദ്യ ഒരു സംരംഭം തന്നെ ഭയങ്കരമായിട്ട് പ്രശംസ പിടിച്ചു പറ്റുകയും നിരവധി അവാർഡുകളൊക്കെ വാങ്ങിയെന്നൊക്കെ അറിഞ്ഞു, അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? നമ്മുടെ സുഹൃത്തുക്കളെ സപ്പോർട്ടിലാണ് അത് ചെയ്തത്. ഒരു 2 ദിവസം കൊണ്ടത് ഷൂട്ട് ചെയ്ത് തീർന്നു. പിന്നെ ഞാൻ തന്നെ അത് എഡിറ്റ് ചെയ്ത് ഫൈനൽ ചെയ്തിട്ട് എന്താ ചെയ്യാന്നുള്ളൊരു ആലോചനയിലാണ് ഇങ്ങനെ ഉണ്ടായത്. കുറെ ഫെസ്റ്റിവൽസിന് എന്തായാലും ഇത്
മത്സരിക്കാനായിട്ട് കൊടുക്കാം. അങ്ങനെ എനിക്ക് തോന്നുന്ന ഒരു ഇവിടെ ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് കുറെ ഫെസ്റ്റിവൽസിൽ സെലക്ട് ചെയ്തു, അവിടെയൊക്കെ പടം സ്ക്രീൻ ചെയ്തു. സ്റ്റേറ്റ് അവാർഡിന് മുന്നേ തന്നെ ഏകദേശം ഒരു 10 അവാർഡുകൾ കിട്ടി, അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് ജയ്പൂർ, പിന്നെ കൽബുർഗി, പൂനെ, അങ്ങനെ കുറെ സ്ഥലത്തുള്ള ഫെസ്റ്റിവൽസിൽ നിന്ന് അവാർഡൊക്കെ കിട്ടി. അങ്ങനെ അവസാനമാണ് ഒരു ഐഡിയ വന്നത്, ശരി ഒന്ന് സ്റ്റേറ്റ് അവാർഡിന് കൂടെ ഒന്ന് കൊടുത്തു കളയാൻ, അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കിട്ടുന്നൊന്നും യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു, പക്ഷെ എന്നാലും അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു. പക്ഷെ നമ്മള് പ്രതീക്ഷിക്കാത്ത ഒരു അതിന്റെ അപ്പുറം ഉള്ള ഒരു റിസൾട്ട് ഇരട്ടി മധുരമായിട്ട് വരികയും. അപ്പൊ നമ്മുടെ സ്റ്റേറ്റ് അവാർഡിൽ ഏതൊക്കെ വിഭാഗത്തിലാണ് അവാർഡ് ലഭിച്ചത്? മൊത്തം സൈഡ് എഫക്ട് എന്ന് പറയുന്ന എന്റെ പടത്തിന് മൊത്തം 7 അവാർഡ് കിട്ടി. മൊത്തം 7 അവാർഡ്? ഓക്കെ. അതില് 4 എനിക്ക് കിട്ടിയ അവാർഡാണ്. മികച്ച സംവിധാനം, കഥ, ബെസ്റ്റ് ഫിലിം, ബെസ്റ്റ് എഡിറ്റർ, ഈ 4 അവാർഡ്. പിന്നെ സ്ക്രീൻ പ്ലേക്ക് അവാർഡ് കിട്ടി, സൗണ്ട് ഡിസൈൻ, മ്യൂസിക്, അങ്ങനെ 7 അവാർഡ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയും അവാർഡുകളൊക്കെ കിട്ടിയപ്പോഴേക്കും അടുത്ത ഒരു സിനിമയ്ക്കുള്ള ശരിക്കൊരു സംവിധായകനാകാനുള്ള എല്ലാ തയ്യാറെടുപ്പും ആയെന്ന് വിശ്വസിക്കാം. അപ്പോൾ ഇപ്പൊ പുതിയ പ്രോജക്ടുകൾ വന്നിട്ടുണ്ടെന്ന്? അങ്ങനെ സിനിമ ഉണ്ട്, അടുത്ത മാസം ഒരെണ്ണം തമിഴാണ് തുടങ്ങാനായിട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം സിനിമ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പൊ അതിന്റെ എന്താണ് ഒരു പ്രാരംഭ നടപടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ വേറൊരു ചോദ്യം, അപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോ കാണുന്ന നിരവധി പേർക്ക്, അതായത് ഒരുപാട് പേര് സിനിമാ മോഹമായും അല്ലെങ്കിൽ സിനിമയിൽ വരണമെന്നിങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ധാരാളം ഉണ്ടല്ലോ, അപ്പൊ അവരോട് എന്തെങ്കിലും ഒരു സന്ദേശം എന്നുള്ള രീതിയിലല്ല, ഉപദേശം എന്നല്ല, എങ്കിലും അവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ, അവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമോ? അങ്ങനെ ഉപദേശമൊന്നുമില്ല. ഭയങ്കരമായിട്ട് എന്താണ് നമ്മൾ ചെയ്യുന്ന സിനിമ എന്നല്ല, ഏത് ജോലിയായാലും ചെയ്യുന്ന വർക്കിനോട് വളരെ ഇഷ്ടപ്പെട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് നന്നായി ആസ്വദിച്ച് ചെയ്യണം. അപ്പോൾ അത് ബാക്കിയൊക്കെ താനെ നമ്മുടെ പുറകെ വന്നോളും ആണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ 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 ഓക്കെ. ആ ശരിക്കും ഞാനും സുജിത്തുമായിട്ടുള്ള നമ്മുടെ പഴയ സൗഹൃദ കാലയളവിൽ നമുക്ക് വളരെ വ്യത്യസ്തനായി തോന്നിയ ഒരാളാണ്. കാരണം ഏത് സമയം ഇങ്ങനെയുള്ള സിനിമാ കാര്യങ്ങളും ഇങ്ങനെയുള്ള കഥകളെ കുറിച്ചും അല്ലെങ്കിൽ എങ്ങനെ ഒരു ഷോട്ട് എടുക്കണം, ഇങ്ങനെ നിരവധി കാര്യങ്ങളെ കുറിച്ച് തന്നെ എപ്പോഴും സംസാരിക്കുക, അതിൽ ഇത്രയും ഡെഡിക്കേഷനായി നിൽക്കുന്ന ആ ഒരു വ്യക്തിയെ നമ്മളെപ്പോഴും വളരെ കൗതുകത്തോടെയാണ് കാണുന്നത്. നമുക്കിപ്പോൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇന്നല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് സുജിത്ത് അറിയപ്പെടുന്ന ഒരു നിലയിലെത്തുമെന്നുള്ള അത് വളരെയധികം സന്തോഷം കൂടി തോന്നുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംസ്ഥാന അവാർഡ് കിട്ടുന്ന ആ ഒരു സമയത്ത് സുജിത്തിനെ കൂടി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ ഈ വീഡിയോ ചെയ്തതിനെ കുറിച്ച്? രാജേഷ്, ഞാനും എന്താണ് വളരെ വർഷങ്ങളായുള്ള ഒരു പരിചയമാണ് നമ്മൾ. എനിക്ക് തോന്നുന്നു എൻ്റെ സിനിമ ആഗ്രഹങ്ങളൊക്കെ ആദ്യമായിട്ട് സംസാരിക്കുന്നത് രാജേഷുമായിട്ടാണ്. നമ്മൾ ഈ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈനിലൊന്നും സിനിമ കാണാനുള്ള ഒരു അവസരമൊന്നുമില്ല. അല്ല, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആദ്യമായിട്ട് ഈ യൂട്യൂബ് എന്താണെന്ന്, ഈ അന്ന് പിന്നെ യൂട്യൂബിൽ എങ്ങനെയാണ് കയറേണ്ടതെന്ന് എനിക്ക് കാണിച്ചു തന്ന വ്യക്തിയാണ് ദൈനിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പഴയൊരു ചരിത്രം കൂടി. നമ്മള് ഫോറിൻ സിനിമകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ കാണാനുള്ള അവസരങ്ങൾ, നമ്മൾ ഒരുപാട് ഫിലിം ഫെസ്റ്റിവലുകളിൽ തിരുവനന്തപുരത്ത് അല്ലേ ഫെസ്റ്റിവലുകളിലൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ. എനിക്കൊന്നും അത് വളരെ മുമ്പുള്ള പരിചയമാണ്, അത് ഇപ്പോഴും വളരെ നന്നായി പോകുന്നു. പിന്നെ ഇങ്ങനെ രാജേഷ് വന്ന് ഇങ്ങനെ പറഞ്ഞ് വിളിച്ച് ഈ ചാനലിൽ വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഈ സൈഡ് എഫക്ട്സ് എന്ന് പറഞ്ഞ ഈ ഫിലിം, അപ്പോൾ ഞാൻ എഫക്ട് സൈഡ് എഫക്ട് എന്ന ഈ ഒരു ഷോർട്ട് ഫിലിം, അപ്പോൾ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ ആ കഥ രൂപപ്പെട്ടതും ആ കഥയിലൂടെ എന്താണ് ഉദ്ദേശിച്ചതും എന്നുള്ളതിനെ കുറിച്ച് വിശദീകരിക്കുക. നേരത്തെ പറഞ്ഞ മാതിരി ഒരു എന്താണ് ആദ്യമായിട്ടൊരു സംവിധാനം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ മൂവി ചെയ്യാമെന്നുള്ള ഒരു ഇതിലാണ്, സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു 20 മിനിറ്റുള്ള ഒരു ചെറിയ സാധനം ചെയ്യാമെന്നുള്ളൊരു പ്ലാൻ ഇട്ടത്. പിന്നെ അപ്പോൾ അത് നമുക്കതിന് എന്താണ് വലിയ ബഡ്ജറ്റിൽ ചെയ്യാനും പറ്റാത്തൊരു എന്താണ് ഷോർട്ട് ഫിലിം എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, അങ്ങനെ വലിയ റിട്ടേണൊന്നും കിട്ടുന്നൊരു ഫീൽഡല്ല. ചെറിയ ബഡ്ജറ്റിൽ ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു ചെറിയ കഥ ചെയ്യാം. ഒരു ലൊക്കേഷനിൽ നടക്കുന്ന, ഒരു ഫ്ളാറ്റിനുള്ളിൽ നടക്കുന്ന ആകെ 3 ക്യാരക്ടറേ ഉള്ളൂ.
ഒരു ചെറിയ പടം ചെയ്യാന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കഥ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ആലോചിച്ച് വന്നപ്പോഴാണ് ഈ സൈഡ് എഫക്റ്റിൻ്റെ ഒരു കഥ മനസ്സിൽ വന്നത്. അത് ഞാൻ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററുമായിട്ടൊക്കെ സംസാരിച്ചു, അവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ പ്രൊഡ്യൂസർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ സുഹൃത്തുക്കൾ സത്യം പറഞ്ഞാൽ അവരോടൊന്നും അധികം ഡിസ്കസ് ചെയ്തിട്ടില്ല ഇങ്ങനെ ഒരു സാധനം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞോളൂ. അവർ പറഞ്ഞാൽ നീ ചെയ്തോ, നമ്മൾ ഉണ്ടുകൂടെ. പലരും യൂട്യൂബിൽ റിലീസായതിനു ശേഷമാണ് പടം കണ്ടത് തന്നെ. അപ്പോൾ അങ്ങനെ സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കി നമ്മുടെ ക്യാമറമാൻ എൻ്റെ സുഹൃത്ത് തന്നെയാണ് വിപിൻ എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഒരു സൗഹൃദ കൂട്ടായ്മയിലുണ്ടായ സിനിമയാണ്. വർക്ക് ചെയ്തവരും ടെക്നീഷ്യന്മാരും എല്ലാം സുഹൃത്തുക്കൾ തന്നെയാണ്. പിന്നെ സിംഗ് സൗണ്ടാണ് ചെയ്തത്. അത് കുര്യൻ, തോമസ് കുര്യൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ വളരെ അടുത്ത സുഹൃത്ത്, ചെന്നൈയിൽ നിന്ന് എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ചെയ്ത് തന്നത്. പിന്നെ മ്യൂസിക്, അതേമാതിരി മ്യൂസിക്കിന് സിംഗ് സൗണ്ടിനും സൗണ്ട് ഡിസൈനും മ്യൂസിക്കിനും അവാർഡ് കിട്ടുകയും ചെയ്തു സ്റ്റേറ്റ് അവാർഡ്. പ്രകാശും നമ്മുടെ സുഹൃത്താണ്, ചെന്നൈയിലുണ്ടായിരുന്ന സുഹൃത്താണ്. അപ്പോൾ പ്രകാശിനെ എന്താണ് ഇത് ആര് മ്യൂസിക് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് പ്രകാശിനെ ഓർമ്മ വന്നത്. ഞാൻ വിളിച്ചപ്പോൾ പ്രകാശും വളരെ സന്തോഷത്തോടുകൂടി വന്ന് ചെയ്തു തന്നു മ്യൂസിക്. പിന്നെ കൂടെ വർക്ക് ചെയ്ത എല്ലാവരും നമ്മൾ എൻ്റെ ഫ്രണ്ട്സ് തന്നെ ആയിരുന്നു എല്ലാവരും. വളരെ ഒരു സൗഹൃദപരമായിട്ടുള്ള രീതിയിലുള്ള ഷൂട്ടും കാര്യങ്ങളും വലിയ ടെൻഷനോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എല്ലാവരും വളരെ നല്ല ജോളിയായിട്ട് അത് ഷൂട്ട് ചെയ്ത് തീർത്തു. പിന്നെ അഭിനയിച്ചവരെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് പേരെ ഉള്ളൂ. അതിൽ മെയിൻ റോൾ ചെയ്തത് നൈനാൻ ജോൺ എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിലുള്ള പുള്ളി വക്കീലാണ്. ബേസിക്കലി അങ്ങനെ അഭിനയം ഇഷ്ടമുള്ള ഒരാളാണ്, മുന്നേ അഭിനയിച്ച് പരിചയമൊന്നുമില്ല. അങ്ങനെ പുള്ളി ചെയ്തു. പിന്നെ ബാക്കി രണ്ട് പെൺകുട്ടികളും കൂടെ ചുരാണ്ടത്ത് തന്നെയുള്ളതാണ്, അശ്വതിയും അഞ്ജനയും. അവരും ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്നവരാണ്. അങ്ങനെ വളരെ അഭിനയിച്ച് പരിചയമില്ലാത്ത മൂന്ന് പേരെ കൊണ്ട് ഇങ്ങനെ ഒരു എന്താണ് നമ്മുടെ പടത്തിൽ അഭിനയിപ്പിച്ചെടുക്കാൻ പറ്റിയതിൽ ഭയങ്കര ഒരു എന്താണ് അതൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് ഞാൻ കാണുന്നു. ഇതൊക്കെ തന്നെയാണ് സൈഡ് എഫക്റ്റിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. സിനിമയെക്കുറിച്ചിട്ട് കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് കുറേ ഫീഡ്ബാക്ക് യൂട്യൂബിലുണ്ട്, നിങ്ങളെല്ലാവരും കാണുന്നത്. പിന്നെ ഇഷ്ടപ്പെടാത്തവരും ഉണ്ട്, മനസ്സിലായില്ല എന്ന് പറയുന്നവരുണ്ട്. അത് പക്ഷേ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്തിരുന്നത് തന്നെയാണ്. കഥ ക്ലൈമാക്സ് കഥ കഴിഞ്ഞ് പടം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി അത് ഓഡിയൻസിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവർക്ക് അവരുടേതായ ഒരു ഡയമെൻഷനിൽ എന്താണെന്ന് വെച്ചാൽ അത് എന്താണ് ചിന്തിച്ച് തീരുമാനിച്ചൊരു സൊല്യൂഷനിലെത്തിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പോയിന്റിലാണ് സിനിമ നിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കുറേ പേർക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട്, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ എല്ലാം എന്താണ് എല്ലാ വിമർശനങ്ങളെയും ആ ഒരു സ്പിരിറ്റിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സുജിത്ത് നാളെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന, ലോകം അറിയപ്പെടുന്ന ഒരു വലിയ സംവിധായകനായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങളോടൊപ്പം ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് തിരുവനന്തപുരത്തെ മറ്റു ചില വിശേഷങ്ങളുമായി വീണ്ടും പുതിയൊരു എപ്പിസോഡിൽ കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.